ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്ന എഗ്ഗ് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ക്രഞ്ചി എഗ് ഫിംഗേഴ്സ് എന്ന് പറയും. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ബ്ലാക്ക് ടീയുടെ കൂടെ കഴിക്കാനായിട്ട് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഒരു വെറൈറ്റി സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന്. ഓക്കേ, ആദ്യം തന്നെ നമുക്കൊരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തെടുക്കാം. ഇനി നന്നായിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതൊന്ന് നമുക്ക് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ടൊരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ എഗ്ഗിൻ്റെ പാത്രം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടയ്ക്കാം. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആവും കേട്ടോ. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് എഗ്ഗൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ വക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴേക്കും ഇതൊന്ന് പോകുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഈ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. അതാണല്ലോ എഗ് ഫിംഗർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ കോട്ടിങ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ ഒരു മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8 പീസ് ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ എഗ് ഫിംഗേഴ്സ് ഉണ്ടല്ലോ, അത് ഓരോരോ പീസായിട്ട് എടുത്തിട്ട് ആദ്യം തന്നെ മുട്ടയിലിങ്ങനെ മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് പൊടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഓക്കെ, കണ്ടോ? ഇതുപോലെ. ഇനി ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തിട്ടെടുക്കാം. എഗ്ഗ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് ഇത്. എല്ലാം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിൻ്റെ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഓരോ എഗ് ഫിംഗേഴ്സും നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരട്ടെ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിടാം. കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് മൊരിഞ്ഞിട്ട് വരട്ടെ. ഇതാ നമ്മുടെ ക്രഞ്ചി എഗ് ഫിംഗേഴ്സ് റെഡി. നല്ല ടേസ്റ്റ് ഇട്ടത് കഴിക്കാനായിട്ട്. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്? കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കിനി വേറെ വീഡിയോയുടെ വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, സീ യു.